ഇവർക്ക് ഭയങ്കര ജെല്ലസാണ്, ഭയങ്കര എന്താ പറയാ, എൻ്റെ ഹസ്ബൻഡിനെ ആരും നോക്കരുത് അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ ഈവൻ ഇപ്പൊ ഹസ്ബൻഡിന് എന്തെങ്കിലും വേണമെങ്കിലും ലേഡിയാണ് ഫെയിൽ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ജോബ് കിട്ടില്ല, ജോബ് കൺഫേം ആവില്ല. ഈ എക്സാം 6 സബ്ജക്റ്റും ക്ലിയർ ആയിട്ട് വരുന്നതാണ് ഈ ക്യാബിൻ ക്രൂസ്. അതുകൊണ്ട് നിങ്ങൾ ചുമ്മാ അങ്ങോട്ട് ഒരു വിലയില്ലാണ്ട് ചായ അടിക്കാൻ അല്ലെങ്കിൽ ഭക്ഷണം കൊണ്ടുതരുന്ന ആൾക്കാർ മാത്രമല്ല. വെഡിങ് ആനിവേഴ്സറി ആണ് വരുന്നത്. ആൻഡ് ഓൾസോ ധന്യത എല്ലാ ജോലിക്കും ഉണ്ട്. ആ ഒരു ഡിഗ്നിറ്റി കൊടുക്കുന്ന വ്യക്തിയും കൂടിയാണ് ഞാൻ. നക്കാപ്പിച്ച കാശാണെങ്കിൽ ആ കിട്ടുന്നതിന് 100% ആ അധ്വാനം എല്ലാം ഞാൻ അങ്ങനെ കാണുന്ന ആളാണ്. ഇപ്പൊ ഈ ഒരു ജോലിക്ക് ഇത്രയും ഹൈപ്പ് കൊടുക്കുന്ന എന്തിനാ? ഞാൻ എന്റെ പ്രൊഫഷൻ എന്തായതുകൊണ്ട് അവർക്കൊരു 100 ആവശ്യം ഉണ്ടാവും. ആ സമയത്ത് നമ്മളെ കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെ കൂട്ടിൽ കയറ്റിയിരുത്തിരിക്കുന്ന ആളെ നോക്കുന്ന പോലെ ആയിരിക്കും. അത്ര വെൽക്കം ബാക്ക് ടു ചിയേഴ്സ് വിത്ത് യൂട്യൂബ് ചാനൽ. അപ്പൊ ഇന്ന് നമ്മളൊരു Q&A ആണ് ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു 100K സബ്സ്ക്രൈബേഴ്സ് ആയ ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി നമുക്കൊരു Q&A ചെയ്യാം, നിങ്ങൾക്ക് പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അതിന്റെ ആൻസർ ഇപ്പോഴാണ് എനിക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ടൈം കിട്ടുന്നത് കേട്ടോ. അപ്പൊ അത് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇവിടെ കുറച്ച് റെഡിയാണ്, നല്ല അടിപൊളി ക്വസ്റ്റ്യൻസ് ഒക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യത്തെ കമൻറ്റിൽ നിന്ന് തന്നെ റീഡ് ചെയ്ത് തുടങ്ങണം. അപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സിലാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറഞ്ഞത്. ആ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ട പോസ്റ്റിന് താഴെയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ പറഞ്ഞിട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസറുകൾ ഞാനിപ്പോൾ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ ആദ്യത്തേത് തന്നെ, സക്സസ് കംസ് ടു ദോസ് ഹു ഡിസേർവ് ഇറ്റ്, വാം കൺഗ്രാറ്റുലേഷൻസ് ആണ്. താങ്ക് യു സോ മച്ച്. അതിന് തൊട്ട് താഴെ വന്നിരിക്കുന്ന കമൻറ്റ്, ഹായ് ചേച്ചി, ഹോപ്പ് യു വിൽ കൺസിഡർ മൈ ക്വസ്റ്റ്യൻസ്. ഡിസ്ക്രൈബ് യുവർ ഫസ്റ്റ് മെഡിക്കൽ ക്രൈസിസ് വൈൽ ഫ്ലൈയിങ്. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഡ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു Q&A നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് മെഡിക്കൽ ക്രൈസിസ് അങ്ങനെ ഒരുപാടൊന്നും എനിക്ക് വന്നിട്ടില്ല. ജസ്റ്റ് നോർമലായിട്ട് വരുന്ന പോലെ ഫീവറോ അല്ലെങ്കിൽ ഫെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ അൺകോൺഷ്യസ് ആയി പോകുന്ന കുറെ ചെറിയ ചെറിയ മൈനർ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. അതൊക്കെ അപ്പം തന്നെ സോർട്ട് ആയി പോയിട്ടുണ്ട് കേട്ടോ. വലിയ മേജർ ആയിട്ട് വരുന്ന ഹാർട്ട് അറ്റാക്ക്, ഡെത്ത് ഓൺ ബോർഡ്, ബർത്ത് ഓൺ ബോർഡ് അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒന്നും എനിക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് ഇതുവരെ എൻ്റെ ലൈഫിൽ വന്നിട്ടില്ല. ടച്ച് വുഡ് ഒന്നും അങ്ങനെ വരത്തില്ലേ. How do you feel now that you have reached this goal? എനിക്കിപ്പോൾ ഐ ഫീൽ സോ ഹാപ്പി. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ ഒരിക്കലും ഇത്ര വേഗം പെട്ടെന്നൊരു സക്സസ്ഫുൾ ആകും ലൈഫിൽ എന്നുള്ളത് ഒരു എക്സ്പെക്ട് ചെയ്ത കാര്യമല്ല. ഓഫ് കോഴ്സ് ഞാൻ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. അതുപോലെ തന്നെ നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക്. എന്തെങ്കിലും ചെയ്യാൻ പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് എൻ്റെ കയ്യിലേക്ക് വന്നപ്പോൾ ഐ വാസ് ലൈക്ക് ഓക്കെ, എന്തോ ഞാൻ അങ്ങനെ ആഗ്രഹിച്ച കാര്യം കൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ ഭയങ്കര എക്സ്പെക്റ്റേഷൻ വെക്കാത്തൊരു കാര്യമാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ പോകുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവുമെങ്കിലും നടക്കുമോ നടക്കില്ല, 100% നടക്കുമോ നടക്കില്ല എന്നുള്ളത് ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പം ആ ഒരു കാര്യം പെട്ടെന്ന് വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. Will you eventually switch from Jazeera to another airline? Of course, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. സ്റ്റിൽ ഐ എം ട്രൈങ് ഫോർ ഇറ്റ്. എപ്പോഴാണോ അതിനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുക അപ്പം തന്നെ ഞാൻ സ്വിച്ച് ചെയ്യും കേട്ടോ. Would you suggest starting this profession immediately after high school or should we pursue another degree or future? ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, നിങ്ങൾ ഡിഗ്രി എടുക്കുക. ഡിഗ്രി എടുത്തിട്ട് നിങ്ങൾ ക്യാബിൻ ക്രൂ കോഴ്സ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. കാരണം എന്തൊക്കെ പറഞ്ഞാലും അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ ഒരു ഗ്രാജുവേഷൻ നിങ്ങളുടെ കയ്യിലുണ്ട്, സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊരു ബെനിഫിറ്റ് ആണ്. ഓഫ് കോഴ്സ് അതിനുശേഷം നമുക്ക് ട്രൈ ചെയ്യാം. കാരണം 18 ഇയേഴ്സിലാണ് നമുക്ക് ക്യാബിൻ ക്രൂ ആവാൻ പറ്റുന്നത്. പക്ഷെ ഒരു ഇൻ്റർനാഷണൽ എയർലൈനിൽ ക്രൂ ആണെങ്കിൽ എനിവേ അതൊരു 21 ഇയേഴ്സ് ഓൾഡ് ആയിരിക്കണം. അപ്പോൾ ഒരു 3 ഇയേഴ്സ് ടൈം നമുക്ക് എന്തായാലും ഉണ്ട്. അപ്പോൾ ആ ടൈമിൽ ഡിഗ്രി എടുക്കാം. ഇൻ കേസ് ഇനി അത് വേണ്ട, നിങ്ങൾക്ക് ക്രൂ തന്നെ ആവണമെന്നാണെങ്കിൽ 18 വയസ്സിൽ ജോയിൻ ചെയ്തിട്ട് 21 വയസ്സാകുമ്പോഴത്തേനും സ്വിച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഡിഗ്രി എടുക്കണമെങ്കിൽ എടുക്കാം, എടുക്കണമെങ്കിൽ എടുക്കണ്ട. പക്ഷെ ഞാൻ എപ്പോഴും അത് സജസ്റ്റ് ചെയ്യും കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, ഫസ്റ്റ് ഓഫ് ഓൾ കൺഗ്രാറ്റ്സ് ഓൺ റീച്ചിങ് ദിസ് മൈൽ സ്റ്റോൺ ആൻഡ് ജനറലി enjoy your videos and I hope your channel grows way ahead. I have a few questions, some of them being personal too. I am a recent subscriber, so kindly excuse if all you have addressed any of this in your old videos. Okay, how often
do you meet your spouse being a long distance marriage? How do you manage the same? ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്, ഐ തിങ്ക് ഐ ഹാവ് ഷെയർഡ് ദിസ് ഇൻ മൈ പ്രീവിയസ് വീഡിയോ. സ്റ്റിൽ ഐ എം ഷെയറിങ് ഇറ്റ് യു. കാരണം കുറേ പേരൊക്കെ മിസ്സാവുമല്ലോ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കാണുന്നത് വർഷത്തിൽ ഒരു തവണയാണ്. ഈ വർഷത്തിൽ ഒരു തവണ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 1 മാസത്തേക്കോ അല്ലെങ്കിൽ 2 മാസത്തേക്കോ ചിലപ്പോൾ 3 മാസത്തേക്കോ വരെയൊക്കെ ആള് ലീവിനുള്ളപ്പോൾ കാണാൻ പറ്റും. പക്ഷെ ഒരുമിച്ച് ഇപ്പം ഈ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നത് ആകെ 1.5 മാസമാണ്. അതിനുശേഷം ആദ്യത്തെ മാസം ഞാൻ ലീവിന് അങ്ങോട്ട് പോവാണ് ചെയ്തത്. 2ാമത്തെ മാസം ആള് for 2 weeks ആൾ ഇങ്ങോട്ട് കുവൈറ്റിന് വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ മീറ്റ് ചെയ്തത്. പക്ഷേ ഞാൻ ഒരിക്കലും ഇതങ്ങനെ കൂടുതൽ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് എനിക്ക് അത്ര താല്പര്യമുള്ള കാര്യമൊന്നുമല്ല. ഞാൻ എന്താണെങ്കിലും അതിന് വേണ്ടിയിട്ട് വർക്ക് ഓൺ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും വർക്ക് ഓൺ ചെയ്യുന്നുണ്ട്. കാരണം എന്താണെങ്കിലും അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ മാരേജ് കഴിഞ്ഞിട്ട് ഒരുമിച്ച് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ഇറ്റ്സ് ടു ഡിഫിക്കൽട്ട് ഫോർ ദ കപ്പിൾസ്. അത് ആരാണെങ്കിലും, അത് ഏത് റിലേഷൻഷിപ്പിലാണെങ്കിലും നമ്മൾ കല്യാണം കഴിയുന്നുണ്ടെങ്കിൽ, കല്യാണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമിച്ച് നിൽക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ അതിനൊരു അർത്ഥമില്ലല്ലോ. എന്താണെങ്കിലും അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ലെറ്റ്സ് സീ എത്ര വർഷം എടുക്കുമെന്ന് അറിയില്ല. മാക്സിമം ആസ് സൂൺ ആസ് പോസിബിൾ സെറ്റിൽ ആവാനുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. And what is the average package for an air hostess in India, and what's the figure abroad? Okay, in India നമുക്ക് മാക്സിമം നമ്മളുടെ സ്റ്റാർട്ടിങ് ബേസിക് സാലറി എന്ന് പറയുന്നത് 30,000 ആണ്. 30,000 രൂപയിലാണ് നമുക്ക് ഒരു ക്യാബിൻ ക്രൂ ആകുമ്പോൾ ബേസിക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ ഫ്ലൈയിങ് അവേഴ്സും അലവൻസും എല്ലാം വരും. എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് ഓൾമോസ്റ്റ് ഒരു 50,000 അത് ഓൺവേർഡ്, ഫോർ 50 to 60 അതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് ബേസിക് സാലറിയിൽ വരുള്ളൂ. 50 ഒക്കെ വളരെ റെയർ ആയിട്ടാണ് കിട്ടുക. നല്ല 50 അടുത്ത് വരെ നമുക്ക് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. ഇന്ത്യയിലാണെങ്കിലാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഡൊമസ്റ്റിക് എയർലൈൻസ് ആണെങ്കിൽ. ഇനി ഇന്റർനാഷണൽ ആണെങ്കിൽ ഒരു 1.5 ലക്ഷം മുതൽ നമുക്ക് സാലറി എന്തായാലും ഉണ്ടാവും. ഇന്റർനാഷണൽ ഏത് എയർലൈൻസ് ആണെങ്കിലും 1.5 ലക്ഷം മുതൽ സാലറി ഉണ്ടാവട്ടെ, ഇൻക്ലൂഡിങ് ഫ്ലൈയിങ് അവേഴ്സ് ഒക്കെ വെച്ചിട്ട്. ഞാൻ അതുകൊണ്ടാണ് ഇന്റർനാഷണൽ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം 18 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിഗ്രി എടുത്തിട്ട് പോകുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ, വൈ ആർ മോസ്റ്റ് ക്യാബിൻ ക്രൂ വുമൻ? Is there any psychological reason for this, or is it that airline companies tend to choose more women? അങ്ങനെയല്ല, വുമന് നമ്മുടെ ഫ്യൂവൽ കൺസപ്ഷൻ നോക്കിയിട്ടാണ് നമ്മൾ ഫീമെയിൽ ക്യാബിൻ ക്രൂസിനെയും അതുപോലെ മെയിൽ ക്യാബിൻ ക്രൂസിനെ എടുക്കുന്നത്. അതായത് കപ്പാസിറ്റി അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഫീമെയിൽസിന് മെയിൽസിനേക്കാളും നമ്മൾ കമ്പാരിറ്റീവ്ലി വെയിറ്റ് കുറവാണ്. സോ ആ ഒരു വെയിറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഇങ്ങനെ മെയിൽസിന് കുറവും അതുപോലെ ഫീമെയിൽസിന് കൂടുതലായിട്ട് എടുക്കുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നു. അതിലെത്രത്തോളം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ എനിക്കധികം അറിയത്തില്ല. ഇതാണ് റീസൺ പറയുന്നത്, ഞാൻ കേട്ടിരിക്കുന്നത് അതാണ് കേട്ടോ. How often do you get to go home? How long do you get leaves? എനിക്ക് ഇവിടെ ലീവ്സ് കിട്ടുന്നത് വർഷത്തിൽ 42 ദിവസമാണ് ലീവ്, ആനുവൽ ലീവ് കേട്ടോ. അത് 6 മാസം കൂടുമ്പോൾ 21, 6 മാസം കൂടുമ്പോൾ അടുത്ത 21, അങ്ങനെയാണ് ആനുവൽ ലീവ് വരുന്നത്. 6 മാസത്തിൽ എടുക്കണം എന്ന് മസ്റ്റായിട്ട് പറയുന്നതാണ് കേട്ടോ. ഇൻ കേസ് ഇനി അത് എടുത്തില്ല എന്നാണെങ്കിൽ നമുക്കത് അടുത്ത 6 മാസത്തിൽ കൂട്ടിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അങ്ങനെയും കുഴപ്പമില്ല. അതല്ലാതെ ഞാൻ ഓഫ് കിട്ടുമ്പോൾ എല്ലാ മാസം എനിക്കിപ്പോൾ 2 ദിവസം 3 ദിവസമൊക്കെ ഒരുമിച്ച് ഓഫ് കിട്ടുന്ന ദിവസമാണെങ്കിലും ഞാൻ ട്രാവൽ ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ സിക്ക് ലീവ്സ് ഉണ്ട്. സിക്ക് ലീവ് എന്തെങ്കിലും അസുഖമൊക്കെ വരുമ്പോൾ കൂടെ സിക്ക് എടുത്തിരിക്കാം, അങ്ങനെയുള്ളൂ. അപ്പം കിട്ടുന്ന ടൈമിലൊക്കെ ഞാൻ മാക്സിമം വീട്ടിൽ പോകാൻ കാരണം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാൻ വളരെ ഹോം സിക്നെസ് അനുഭവിക്കുന്ന ഒരാളാണ്. എനിക്ക് അത്രയും ഹോം സിക്ക് ഉള്ള ഒരാളായതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോയില്ലെങ്കിൽ ഒരു മനസ്സമാധാനമില്ല. How old are you? I am going to be 26. ഇപ്പൊ ക്വാർട്ടറിലാണ് നിൽക്കുന്നത്, നമ്മുടെ സിൽവർ ജൂബിലി ആഘോഷിച്ചിട്ടാണ് നിൽക്കുന്നത്. എന്താണെങ്കിലും ഐ വിഷ് മെനി മോർ ടു കം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, congrats ചേച്ചി, you really deserve it. My question is, majority of the people compare cabin crew job with servant job.
വാട്ട് ഈസ് യുവർ പോയിന്റ് ഓഫ് വ്യൂ ടുവേർഡ്സ് ഇറ്റ്? ഹോപ്പ് യു വിൽ കൺസിഡർ മൈ ക്വസ്റ്റ്യൻ. ഓഫ് കോഴ്സ് ഇതിന് ഞാൻ എന്താണെങ്കിലും ആൻസർ തന്നിരിക്കും. ഈ റീസെൻ്റ് ആയിട്ടും കൂടെ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുള്ളൂ, ഹോട്ടലിൽ സെർവ് ചെയ്യുന്ന അതേ ജോലി തന്നെയല്ലേ ആകാശത്ത് പോയിട്ട് നിങ്ങൾ ചെയ്യുന്നതെന്ന്. ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ, ഈ പറയുന്ന നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ പഠിച്ചെടുത്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരുപാട് തവണയായി മനുഷ്യൻ എന്നെ കമൻറ്റ് ചെയ്യുന്നു. ഞാനത് കാണുന്നുണ്ട്, ഞാനത് ഇഗ്നോർ ചെയ്ത് വിടുന്നത് പോട്ടെ എന്ന് നിൽക്കുന്നതുകൊണ്ടാണ്. പക്ഷെ ഞാനിത് കാണുന്നില്ല, അല്ലെങ്കിൽ ഞാനതിന് റിയാക്ട് ചെയ്യില്ല. ഇപ്പം ഈ റീസെൻ്റ് ആയിട്ട് വന്നൊരു കമൻറ്റ് ഞാൻ അതിട്ട് റിയാക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. സോ ഞാൻ ഈ പറഞ്ഞു വരുന്നത്, നമ്മൾ കാണുന്ന ക്യാബിൻ ക്രൂസ് ജസ്റ്റ് ഒരു ടീയോ കോഫിയോ തരുന്നതല്ല. നിങ്ങൾക്കൊരു എമർജൻസി വരട്ടെ, നിങ്ങൾ ഫ്ലൈറ്റിൽ എന്താണെങ്കിലും ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണല്ലോ. എപ്പോഴെങ്കിലും ഒരു മെഡിക്കൽ എമർജൻസിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടെക്നിക്കൽ എമർജൻസിയോ വരികയാണെങ്കിൽ ആ സമയത്ത് ആദ്യം വിളിച്ച് കരയുന്നത് ഇവർ നമ്മളെ ആയിരിക്കും. അല്ല, എന്തെങ്കിലും കാര്യത്തിലാണെങ്കിൽ ഹെൽപ്പ് മേം അപ്പം അവർക്കൊരു 100 ആവശ്യം ഉണ്ടാവും. ആ സമയത്ത് നമ്മളെ കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെ കൂട്ടിൽ കയറ്റിയിരുത്തിരിക്കുന്ന ആളെ നോക്കുന്ന പോലെ ആയിരിക്കും. അത്രയും ആവശ്യം അപ്പം നമുക്ക് അവർക്ക് നമ്മളെ കൊണ്ടുണ്ടാവും. അതുവരെ ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്നവരെ ഇവർക്ക് നമ്മളെ ഒരു വാല്യൂ ഉണ്ടാവില്ല. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവസ്ഥ നമുക്ക് വരുമ്പോഴാണ് നമുക്ക് ആ ഒരു വില അറിയുള്ളൂ. പിന്നെ എല്ലാ ജോബിനും അതിൻ്റെതായ ഒരു ഡിഗ്നിറ്റി ഉണ്ട്. ഞാൻ അങ്ങനെ കാണുന്ന ആളാണ്. ഇപ്പോൾ ഈ ഒരു ജോലിക്ക് ഇത്രയും ഹൈപ്പ് കൊടുക്കുന്ന എന്തിനാ? ഞാൻ എൻ്റെ പ്രൊഫഷൻ ഇതായതുകൊണ്ട് ഞാൻ എൻ്റെ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാൻ നോക്കുന്നു, ഞാനത് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ എന്നിരുന്നാലും കുറേ പേര് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്, അതുപോലെ തന്നെ ആ മനുഷ്യൻ പറഞ്ഞ വേറൊരു കാര്യം കൂടിയാണ്, നക്കാപ്പിച്ച കാശാണ് നമുക്ക് കിട്ടുന്നത്. നമുക്കിവിടെ അയർലൻഡിൽ 2 ലക്ഷം ടാക്സിന് മാത്രമായിട്ടാണ് നമ്മൾ റെന്റ് കൊടുക്കുന്നതെന്ന്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, അഹങ്കാരമാവാം മനുഷ്യന്, പക്ഷെ അത് കുറച്ച് ആവശ്യത്തിൽ അധികമാവരുത്. നമ്മൾ എന്ത് ജോലിക്ക്, ഞാനതാ പറഞ്ഞ, ഒരു മാന്യത എല്ലാ ജോലിക്കും ഉണ്ട്. ആ ഒരു ഡിഗ്നിറ്റി കൊടുക്കുന്ന വ്യക്തിയും കൂടിയാണ് ഞാൻ. നക്കാപ്പിച്ച കാശാണെങ്കിൽ ആ കിട്ടുന്നതിന് 100% ആ അധ്വാനിക്കുന്നതിന്റെ ഫലമായിട്ട് കിട്ടുന്നതാണ്. അതെങ്ങനെ ചിലവാക്കണം, എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് അത് അവരവരുടെ ഇഷ്ടമാണ്. അതുപോലെ ഒരാൾ സെർവൻ്റ് ആണ്, അങ്ങനെയാണ്, അതിൻ്റെ പറയേണ്ട ആവശ്യമില്ല. ആ സെർവൻറ്റിന് അതിൻ്റെതായ ജോലിയുടെ മാന്യതയുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം ഈ ഒരു ജോബിന് ഇത്രയും ഇനി എന്ത് അസൂയ കൊണ്ടാണോ എന്താണോ എന്നെനിക്കറിയില്ല. പക്ഷെ കുറേ പേര് ഇങ്ങനെ പറയുന്നവരുണ്ട്. ഇവർക്കൊക്കെ ലൈഫിൽ എന്തെങ്കിലും അവരുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ അവർ ഫ്ലൈ ചെയ്യുന്ന ടൈമിൽ എന്തെങ്കിലും മെഡിക്കൽ എമർജൻസി, ഇനി പ്രായമായവരാണെങ്കിൽ ഇഷ്ടംപോലെ മെഡിക്കൽ എമർജൻസീസ് വരാറുണ്ട്. അതുപോലെ ഇവാക്യുവേഷൻ വരുന്ന ടൈമുകൾ ഉണ്ടായിട്ടുണ്ട്. എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസൊക്കെ വരുന്ന സമയത്ത് എയർക്രാഫ്റ്റൊക്കെ എന്താ സംഭവിക്കുന്നത് എന്താണെന്നൊക്കെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ആ സമയത്തൊക്കെ ഉണ്ടല്ലോ, ഈ ക്യാബിൻ ക്രൂസ് മാത്രമേ ഉണ്ടാവുള്ളൂ നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പ് ചെയ്യാനും അതിന് വേണ്ട എല്ലാ പ്രൊസീജിയറും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരാനും നിങ്ങളെ രക്ഷിക്കാനും വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇവരായിരിക്കും. സോ ആ ടൈമിൽ നിങ്ങൾ ഇതൊന്നും മറന്നിട്ട് ആവരുത് നിങ്ങൾ പറയേണ്ടത്. കാരണം അതിന് വേണ്ട ട്രെയിനിങ്ങും കാര്യങ്ങളും പഠിച്ച് ഇത്രയും എക്സാമും കഴിഞ്ഞ് 90 അബവ് മാർക്കാണ് ഓരോ ക്യാബിൻ ക്രൂസും വാങ്ങുന്നത്. അത് കിട്ടിയില്ലെങ്കിൽ ഫെയിലാക്കും. അത് ഫെയിലായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ജോബ് കിട്ടില്ല, ജോബ് കൺഫേം ആവില്ല. ഈ എക്സാം 6 സബ്ജക്റ്റും ക്ലിയർ ആയിട്ട് വരുന്നതാണ് ഈ ക്യാബിൻ ക്രൂസ്. അതുകൊണ്ട് നിങ്ങൾ ചുമ്മാ അങ്ങോട്ട് ഒരു വിലയില്ലാണ്ട് ചായ അടിക്കാൻ അല്ലെങ്കിൽ ഭക്ഷണം കൊണ്ടുതരുന്ന ആൾക്കാർ മാത്രമല്ല, അതും മനസ്സിലാക്കിയിരിക്കണം. എനിക്ക് ഇങ്ങനെയാണ് റിയാക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്ന് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഞാൻ ഇന്നും കൂടെ ആ കമന്റ് വായിച്ച് ഞാൻ വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുകയായിരുന്നു. സോ ഞാനത് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം, എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് ഓർത്തുകൊണ്ട് ഇരിക്കരുത്. അപ്പോഴാണ് ഞാൻ ഈ കമന്റ് വീണ്ടും വായിക്കുന്നത്. താങ്ക്സ് ടു യു. ക്വസ്റ്റ്യൻ, ഹൗ മെനി ഡേയ്സ് വി ക്യാൻ ഗോ അവർ നേറ്റീവ് പ്ലേസ്? അത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ആനുവൽ ലീവ് ഒക്കെ എങ്ങനെയാണ്. മൈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഈസ് ദർ എനി വേക്കൻസി ഇൻ യുവർ കമ്പനി ആസ് എ ക്യാബിൻ ക്രൂ? ക്യാബിൻ ക്രൂവിന്റെ വേക്കൻസീസ് ഇടയ്ക്ക് വരാറുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നാട്ടിൽ നിന്ന് ഇപ്പോൾ ഹയറിങ് വളരെ കുറവാണ്. കാരണം എടുക്കുന്നില്ല എന്ന് തന്നെ സാരം. ഞങ്ങളായിരുന്നു ആദ്യത്തെ ബാച്ചും അവസാനത്തെ ബാച്ചും ഫ്രം ഇന്ത്യ. ഇറ്റ്സ് ബിക്കോസ് ഓഫ് ദി വിസ ഇഷ്യൂസ് ആൻഡ് ഓൾ. അത് എക്സാക്ട് റീസൺ എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പം അങ്ങനെ ഹയറിങ് കുറവാണ്. പക്ഷെ ഇവിടെ നിന്ന് ലോക്കൽ ഹയറിങ്സ് ഉണ്ട് കേട്ടോ. Do you still using ലാംസി ക്രീം? If yes, explain current skin care. ലാംസി ക്രീം ഞാനിപ്പോൾ യൂസ് ചെയ്യാറില്ല. ലാംസി ക്രീം മോസ്റ്റ്ലി നമുക്ക് ഹെൽപ്പ് ആവുന്നത് നമ്മുടെ ഡാർക്ക് പിഗ്മെന്റേഷൻ കുറയ്ക്കാനും നമ്മുടെ ഫേസ് ഒന്ന് ലൈറ്റായിട്ട് ചെറുതായിട്ടൊന്ന് ബ്രൈറ്റ് ആക്കാനാണ്. പക്ഷെ ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്, എനിക്ക് ആ ടൈമിൽ PCOD ഒക്കെ ഉള്ള കാരണം കൊണ്ട് വളരെ പിമ്പിൾ മാർക്സും ഉണ്ടായിരുന്നു. സോ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് യൂസ് ചെയ്തത്. ഇപ്പം ക്ലിയർ സ്കിന്നായി. ഇപ്പം ഞാൻ അങ്ങനെ സ്കിൻ കെയറിൽ ഞാൻ അധികം ആ ഒരു പ്രൊഡക്റ്റ് ഇപ്പം അധികം യൂസ് ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഫേസ് മാസ്കും പിന്നെ അതുപോലെ കുറച്ച് പാക്കുകളും ഉണ്ട്. അതെന്താന്നുള്ളത് ഞാൻ വഴിയെ കാണിച്ചു തരാം.
ഇടാം. ഇടയ്ക്കൊക്കെ ഞാൻ 24K ഗോൾഡ് സിറം അതുപോലെ അതിൻ്റെ തന്നെ പിൽഗ്രിമിൻ്റെ ഗോൾഡിൻ്റെ ഫേസ് മാസ്കും യൂസ് ചെയ്യാറുണ്ടായിരുന്നു. മുമ്പത്തെ വീഡിയോയിൽ ചെയ്തത് തന്നെ അത് തന്നെ ഇപ്പോഴും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളത് ഞാനിങ്ങനെ നോക്കുന്നത് ഇവിടെയാണ് ഇരിക്കുന്നത്. പിന്നെ ഉള്ളതൊക്കെ ഞാൻ എന്തായാലും വഴിയെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും കൺഗ്രാറ്റ്സ് ആണ്. പിന്നെ കമന്റ് ബോക്സിൽ വന്നിങ്ങനെ കൺഗ്രാറ്റ്സ്. ആൻഡ് 10th കഴിഞ്ഞ് ഏതാ എടുക്കേണ്ടത്, ക്യാബിൻ ക്രൂ ആവാൻ 12th കഴിഞ്ഞ് ഏതാ, പ്ലീസ് റിപ്ലൈ. ഈ +2-നൊന്നും ഏത് സബ്ജക്റ്റാണ് നിങ്ങൾ എടുക്കണേന്ന് ഇപ്പോഴും നിങ്ങൾക്ക് ഡൗട്ടാണ്. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റ് എടുക്കുക, അത് കുഴപ്പമില്ല. സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ ഏതെടുത്താലും ക്യാബിൻ ക്രൂവിന് ആ പ്രശ്നമില്ല. പൈലറ്റ് കോച്ചിങ്ങിന് മാത്രമാണ് സയൻസും പിന്നെ അതുപോലെ മാത്സും ഇൻക്ലൂഡ് ചെയ്ത് വരേണ്ടത്. പക്ഷെ ക്യാബിൻ ക്രൂവിന് ആ ഒരു കോഴ്സിന്റെ മാൻഡേറ്ററി ആയിട്ട് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു സബ്ജക്റ്റും ഇല്ല കേട്ടോ. കേരളത്തിലെ നല്ല ഏവിയേഷൻ അക്കാഡമി 100% പ്ലേസ്മെന്റ് പറഞ്ഞു തരാമോ Q&Aയിൽ? ഞാനിപ്പോൾ കണ്ടതിൽ വെച്ചിട്ട് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തതിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഞാൻ നീർജയിൽ പോയിട്ടുണ്ടായിരുന്നു. സോ അവിടെ ചെന്ന് എനിക്ക് എല്ലാം കണ്ട് കുട്ടികളോട് സംസാരിക്കുകയും അതുപോലെ ഫാക്കൽറ്റീസിനെ മീറ്റ് ചെയ്യുകയും അവരോട് നേരിട്ട് സംസാരിച്ചപ്പോഴും എനിക്ക് അറിയാൻ പറ്റിയത് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. പ്ലേസ്മെന്റ് കൊടുക്കുന്നത് അത്യാവശ്യം നല്ല കോച്ചിങ് ഒക്കെയാണ് കേട്ടോ. കുട്ടികളൊക്കെ നല്ലൊരു വെൽ മാനേഴ്സിലാണ് അവർ ട്രെയിനിങ് എടുക്കുന്നത്. കാരണം ഞാൻ എൻ്റെ നേരിൽ കണ്ടതാണ് കേട്ടോ. ഒരു കുട്ടി ഈവൻ ഹെയർ സ്റ്റൈല് വരെ അത്രയും എന്താ പറയുക നീറ്റ് അല്ലാതെ വന്നിട്ട് മാം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഏവിയേഷൻ സ്റ്റുഡൻ്റ് ആകുമ്പോൾ എങ്ങനെയാണ് ഇരിക്കുന്നത്. ഒരു ക്യാബിൻ ക്രൂ എന്ന് പറയുമ്പോൾ ഒരു എയർലൈൻസിൽ എങ്ങനെയാണോ ഫോളോ അപ്പ് ചെയ്യുന്നത് ആ പക്കാ കാര്യങ്ങൾ അവരും അവിടെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. സോ അതെനിക്കൊന്ന് അട്രാക്ട് ചെയ്തിരുന്നു. സോ ഞാനിപ്പോൾ നോക്കുകയാണെങ്കിൽ വൺ ഓഫ് ദ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നോക്കുകയാണെങ്കിൽ ഇറ്റ്സ് നീർച്ച ആണെന്ന് തോന്നുന്നു. ഞാൻ പോയി കണ്ടത് വെച്ചിട്ടാണ് കേട്ടോ. എനിക്ക് ഡയറക്റ്റ് ആയിട്ട് ഇപ്പോൾ കോണ്ടാക്ട് ഉള്ളതായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചേച്ചി ഡിപ്ലോമ ഇൻ എയർപോർട്ട് ഓപ്പറേഷൻസിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുമോ? ഡിപ്ലോമ ഇൻ എയർപോർട്ട് ഓപ്പറേഷൻസ് കുഴപ്പമൊന്നുമില്ല, നല്ല കോഴ്സാണ്. പക്ഷെ ഇപ്പോഴും കൂടുതലും അബ്രോഡ് കൺട്രീസിലൊക്കെ പോവുകയാണെങ്കിൽ അവർ കൂടുതലും ചോദിക്കുന്ന സർട്ടിഫിക്കേഷൻ IATA സർട്ടിഫിക്കേഷൻ ആണ് കേട്ടോ, ഏവിയേഷനേക്കാളും കൂടുതൽ. യുവർ ഫാമിലി, യുവർ പ്ലേസ്, എനി സിമ്പിൾ സ്കിൻ കെയർ ഫോർ ടീനേജേഴ്സ് ആൻഡ് ആഡ് ഫേസ് വാഷ് സിറം. അത് ഞാൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. സ്കിൻ കെയറിന്റെ വീഡിയോ ഞാൻ എന്താണെങ്കിലും അധികം വൈകാണ്ട് ചെയ്യാം കേട്ടോ. എൻ്റെ ഫാമിലിയും പ്ലേസൊക്കെ, എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് ഞാൻ മാരീഡ് ആണ്, ഹസ്ബൻഡ് ഉണ്ട്, ഹസ്ബൻഡിൻ്റെ പപ്പ മമ്മി ഉണ്ട്, എനിക്ക് എൻ്റെ പപ്പ മമ്മി എൻ്റെ ബ്രദർ ഉണ്ട്. ഇതാണ് എൻ്റെ ഫാമിലി വന്നിട്ട്. ബ്രദർ ഇപ്പോൾ 10th ഉള്ളൂ. 20 വർഷത്തെ SSLC ചെയ്യുന്നോണ്ടിരിക്കുകയാണെന്നൊക്കെ. എന്താ പ്ലേസ്, എൻ്റെ വീട് അങ്കമാലിയാണ്, ഹസ്ബൻഡിൻ്റെ വീട് വന്നിട്ട് കോതമംഗലാണ്. ശരിക്കും അവർ ഇടുക്കിക്കാരാണ്, ഇടുക്കിയിലാണ് മെയിനായിട്ട് അവരുടെ വീട്. പപ്പയൊക്കെ ജനിച്ചു വളർന്നൊക്കെ അവിടെയാണ്. നിധിയും അവിടെ തന്നെയാണ് ജനിച്ചു വളർന്നത്. പക്ഷെ ഇപ്പോഴാണ് നിധി കോതമംഗലത്തേക്ക് വീടെടുത്ത് നമ്മൾ അവിടേക്ക് താമസമായിട്ട് കേട്ടോ. ആൻഡ് യുവർ സ്കിൻ കെയർ ഞാൻ ചെയ്യാം എന്താണെങ്കിൽ. ഹൗ മെനി ഇയേഴ്സ് അഗോ ഇൻ ക്യാബിൻ ക്രൂ? ഓക്കെ, ഞാൻ ഓൾമോസ്റ്റ് ഇപ്പോൾ ക്യാബിൻ ക്രൂ ആയിട്ട് 3 years. അതിന് മുന്നേ ഗ്രൗണ്ടിലായിരുന്നു, ഇൻഡിഗോന്റെ ഓഫീസർ സെക്യൂരിറ്റി ആയിരുന്നു. അതിന് മുന്നേ ഇതുപോലെ എയർലൈൻസിന്റെ ഡയറക്ട് സ്റ്റാഫ് തന്നെയായിരുന്നു. അങ്ങനെ ഓരോ വർഷം കഴിയുമ്പോഴത്തേനും കയറി പോന്നുകൊണ്ടിരുന്നു. ലോങ് ലാസ്റ്റിംഗ് അഫോർഡബിൾ പെർഫ്യൂം ഫോർ സ്കൂൾ സ്റ്റുഡൻസ്, അത് കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ളത് നോക്കണം. ഞാൻ ഇപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വിക്ടോറിയ സീക്രട്ടും പിന്നെ ഗസ്സുമാണ്. അത് രണ്ടും കുറച്ച് എക്സ്പെൻസീവ് ആണ്. ആൻഡ് ഗസ് അത്ര എക്സ്പെൻസീവ് അല്ല, 2000 ആ ഒരു ബഡ്ജറ്റിലാണ്. നല്ലൊരു മൈൽഡ് ആയിട്ടുള്ള നല്ലൊരു സ്മൂത്ത് സ്മെല്ലാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അതെനിക്ക്. അതിന് സ്കൂൾ സ്റ്റുഡൻസിന് പറ്റുമെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എൻഗേജ് ആയിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ എൻഗേജിൻ്റെ റെഡ് കളർ ഒരെണ്ണം ഉണ്ടായിരുന്നു. നല്ലൊരു സ്മെല്ലാണ്, അഫോർഡബിൾ, ലൈക്ക് 300-400 ആ ഒരു റേഞ്ചിൽ വരുന്ന ഒരു പെർഫ്യൂമാണ് കേട്ടോ. ഹു ഈസ് യുവർ ഫേവറേറ്റ് സബ്സ്ക്രൈബർ? എൻ്റെ ഫേവറേറ്റ് സബ്സ്ക്രൈബർ എന്തൊരു കഷ്ടാണല്ലേ, എന്തിട്ട് മനുഷ്യർ ഇങ്ങനെ ഹോൺ അടിക്കുന്ന, പയ്യെ കടിച്ചപ്പോര്. ഓക്കെ, എൻ്റെ ഫേവറേറ്റ് സബ്സ്ക്രൈബർ എല്ലാവരും, നിങ്ങളെല്ലാവരും എൻ്റെ ഫേവറേറ്റ് സബ്സ്ക്രൈബേഴ്സാണ്. കാരണം നമുക്ക് നമ്മുടെ മുഖത്ത് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഏതാ ചൂസ് ചെയ്യുക, എല്ലാം ഇമ്പോർട്ടൻ്റ് അല്ലേ. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളെല്ലാവരും ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരെയും എന്താ പറയുക, എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം പെട്ടെന്നായിരുന്നു, ഈ ഒരു 1-2 മാസം കൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയൊരു ഫാമിലി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെല്ലാവരും വളരെ വിലപ്പെട്ടതാണ്. ആൻഡ് കൺഗ്രാറ്റ്സ് ചേച്ചി, ഒരുപാട് കൺഗ്രാറ്റ്സ് മെസ്സേജിന് എല്ലാവർക്കും താങ്ക് യു സോ മച്ച്.
അടുത്തായിട്ട് ഒരു ചേച്ചി അടുത്തായിട്ട് വന്നിരിക്കുന്നത് എടാ യൂണിഫോമിന്റെ കാര്യമാണ്. 2 ടൈപ്പ് യൂണിഫോം ഉണ്ടല്ലോ, പാൻറ് ഷർട്ട് കോട്ട് പിന്നെ അതുപോലെ തുണിക്ക്, അങ്ങനെ എന്തെങ്കിലും മാൻഡേറ്ററി ആയിട്ടുണ്ടോ? അങ്ങനെയില്ല, ഇഷ്ടമുള്ളത് ഇടാം. നമുക്ക് വിന്ററിൽ മാൻഡേറ്ററി ആണ് ബ്ലേസർ ഇടണം എന്നുള്ളത്. വിന്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലേസർ ഇടാൻ പാടില്ല. സമ്മർ സീസണിലേക്ക് വരുമ്പോൾ നമ്മൾ ബ്ലേസർ റിമൂവ് ചെയ്യേണ്ടി വരും. പക്ഷെ വിന്റർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മുതൽ നമ്മൾ ജാക്കറ്റ് ഇട്ട് തുടങ്ങണം, അതുപോലെ വിന്റർ കോട്ട് ഇട്ട് തുടങ്ങണം, വിന്റർ സ്യൂട്ട് ഇട്ട് തുടങ്ങണം. പിന്നെ പാൻറ്റും ഷർട്ടും ട്യൂണിക്കും, അതായത് ആ ഉടുപ്പും ഓപ്ഷണലാണ്. ഇഷ്ടമുള്ളത് ഇടാം. ഇപ്പോൾ ഉടുപ്പ് ഇടണമെങ്കിൽ വിന്ററിൽ നമ്മൾ ആ ജാക്കറ്റ് ഇടണം. പാൻറ്റും ഷർട്ടും ആണ് ഇടുന്നതെങ്കിൽ അതിൻ്റെ ബ്ലേസർ കോട്ട് ഇടണം. അങ്ങനെയാണ് മാൻഡേറ്ററി ആയിട്ടുള്ളൂ. പക്ഷെ അതല്ലാതെ പാൻറ്റും ഷർട്ടും അതുപോലെ ഉടുപ്പും അത് 2 യൂണിഫോം, പിന്നെ അതുപോലെ പാൻറ്റും സ്കേർട്ടും ഉണ്ട്. ഷർട്ടും സ്കേർട്ടും ഉണ്ട്. അപ്പോൾ ഈ 2 യൂണിഫോമും എപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഇടാം, ഇഷ്ടമുള്ള പോലെ ഇടാം, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എസ്പെഷ്യലി സൗദി അതുപോലെ സൗദി അങ്ങനെയുള്ള കൺട്രീസിലേക്കൊക്കെ പോകുമ്പോൾ ഡ്രസ്സിൻ്റെ അവർക്ക് കുറച്ച് കോൺസെപ്റ്റ്സ് ഉണ്ടല്ലോ. ലൈക്ക് ഫുൾ സ്ലീവ് ഇടാവുള്ളൂ, പർദ്ദ ഇടുന്ന കൺട്രികൾ, വേറെ നമ്മൾ ഗേൾസിൻ്റെ മുഖം ഒന്നും കാണിക്കാൻ പാടില്ലാത്തൊരു കൺട്രികൾ, അത്രയും നിയമമൊക്കെ വരുന്ന കൺട്രികളിലേക്ക് പോകുമ്പോൾ എസ്പെഷ്യലി സൗദി കൺട്രീസിലേക്കൊക്കെ പോകുമ്പോൾ മാത്രം അവർ നമ്മളുടെ അടുത്ത് പാൻറ്റും ഷർട്ടും ഇടാൻ പറയൂ കേട്ടോ. ഉടുപ്പിടാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഈ കൺട്രീസിലൊക്കെ ഇത് ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ എസ്പെഷ്യലി ലേഡീസ് ഭയങ്കരമായിട്ട് നമ്മൾ സ്റ്റെയർ ചെയ്ത് നോക്കും. അവർ ഭയങ്കരമായിട്ട് നോക്കും. നമ്മൾ ഉടുപ്പൊക്കെ ഇട്ടിട്ട് ചെന്ന് കഴിഞ്ഞാൽ കാലൊക്കെ കാണാമല്ലോ, അപ്പോൾ നോക്കും. അതുകൊണ്ട് പാൻറ്റും ഷർട്ടും മാത്രമേ ഇടാൻ പാടുള്ളൂ. പിന്നെ ഫ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഹസ്ബൻഡും വൈഫും കൂടെ ട്രാവൽ ചെയ്യുമ്പോൾ ഹസ്ബൻഡിൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കരുത്, വൈഫിൻ്റെ മുഖത്ത് മാത്രമേ നോക്കാൻ പാടുള്ളൂ. ഇവർക്ക് ഭയങ്കര ജെല്ലസാണ്, ഭയങ്കര എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡിനെ ആരും നോക്കരുത്, അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ ഈവൻ ഇപ്പൊ ഹസ്ബൻഡിന് എന്തെങ്കിലും വേണമെങ്കിലും ലേഡിയാണ് സംസാരിക്കുക. അതുപോലെ ലേഡിയുടെ നമ്മൾ ആ ബോയുടെ അടുത്ത് ആളുടെ ഹസ്ബൻഡിന്റെ അടുത്ത് എന്തെങ്കിലും റിപ്ലൈ കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യരുത്, ലേഡീനോട് തന്നെ സംസാരിക്കാവോ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ യൂണിഫോമിന്റെ കാര്യത്തിൽ എസ്പെഷ്യലി ഇങ്ങനെയുള്ള അറബ് കൺട്രീസിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് പാൻസ് മാത്രമേ ഇടാൻ പാടുള്ളൂ. ഫുൾ കവേർഡ് ആയിരിക്കണം, ഫുൾ സ്ലീവ് ഷർട്ടും അതുപോലെ പാൻസുമാണ് ഇടാൻ പാടുള്ളൂ. അപ്പാർട്ട് ഫ്രം ദാറ്റ് നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഫാമിലിയും ഹസ്ബൻഡും ഒപ്പം നിൽക്കാൻ പറ്റാത്തതിൽ എന്തെങ്കിലും വിഷമമുണ്ടോ? ഉണ്ടല്ലോ, നന്നായിട്ടുണ്ട്, എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ഒരു വിഷമമുണ്ട്. ഇപ്പൊ ഞാൻ 10 ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഭയങ്കര ലോൺലിനെസ് ആണ്, ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. അപ്പൊ ഭയങ്കരമായിട്ട് വിഷമം വരുന്ന ടൈമാണ് കേട്ടോ. എസ്പെഷ്യലി സിക്കിന്റെ ടൈമിൽ. ഇപ്പോഴും സിക്ക് അങ്ങോട്ട് മാറിയിട്ടില്ല. അപ്പൊ അതിലും കൂടുതൽ വിഷമമായിരിക്കും. നമ്മളെ പാമ്പർ ചെയ്യാൻ, നമ്മളെ കെയർ ചെയ്യാൻ ആരും ഇല്ലാത്തപ്പോൾ ഭയങ്കര വിഷമമാണ്. ഏവിയേഷൻ കോഴ്സിനെ പറ്റി പറഞ്ഞത് ഓൾറെഡി ചെയ്തിട്ടുണ്ട് നമ്മള്. ചേച്ചി ഇനി എന്നാ നാട്ടിലേക്ക് പോകുന്നത്? ഇനി ഞാൻ നാട്ടിലേക്ക് പോകുന്നത് നെക്സ്റ്റ് മന്ത് ഒരു 7th-നോ 8th-നോ പ്ലാൻ ചെയ്യുന്നതിന് കാരണം 9th എൻ്റെ 2nd ഇയർ വെഡിങ് ആനിവേഴ്സറി ആണ് വരുന്നത്. ആൻഡ് ഓൾസോ സം അതർ പ്രോഗ്രാംസും ഉണ്ട്. അപ്പം പോകണം എന്നിങ്ങനെ വിചാരിക്കുന്നു. ഓഫ് കിട്ടിക്കഴിഞ്ഞാൽ പോകും, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതുവരെ ഓഫ് കിട്ടി വന്നിട്ടില്ല. അവർ 2 ഫ്ലൈറ്റ് കിട്ടി വന്നിട്ടുണ്ട്, 7th 8th. മാറ്റിത്തരാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഓഫാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. കിട്ടുകയാണെങ്കിൽ അന്ന് പോകുമെന്ന് വിചാരിക്കണു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എല്ലാവരും ചോദിച്ചിരിക്കുന്നത് മുമ്പ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, പിന്നെ കുറെ കൺഗ്രാറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്തായാലും താങ്ക്സ് ടു യു ഓൾ. താങ്ക്സ് ഫോർ ആസ്കിങ് സം എന്താ പറയാ ജ്യൂസി കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ്. അത്ര ജ്യൂസി അല്ല, ബട്ട് സ്റ്റിൽ നമ്മളൊന്ന് സ്ക്വീസ് ചെയ്തിരുന്നു. എന്താണെങ്കിലും ഐ എം സോ ഹാപ്പി. നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം നിങ്ങൾ കമന്റ് വഴിയെങ്കിലും എനിക്ക് തിരിച്ച് റെസ്പോൺസ് തരുന്നുണ്ടല്ലോ. സോ അതനുസരിച്ചിട്ടാണെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നതുകൊണ്ട് ഐ എം സോ ഹാപ്പി. ഇത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചതിന് ഒരുപാട് താങ്ക് യു. അപ്പൊ ഇനി എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.